ചരിത്രത്തിൽ ബാംഗ്ലൂരിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ വിജയം. 2-1 കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ഗോൾ വഴങ്ങി 1-0 പുറകിലുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് സെക്കൻഡ് ഹാഫിലെ 2 ഗോളിന്റെ പുറത്ത് വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാനൊന്ന് ഭയന്നു, കാരണം നമ്മൾ ഒരുപാട് ഹൈപ്പ് ചെയ്ത ഒരു മത്സരമാണ്, വിജയിക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ വിജയം ഒരുപാട് പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞ ഒരു മത്സരമായിരുന്നു. ഇതൊരു മസ്റ്റ് വിൻ മാച്ച് ആയിരുന്നു, ഒരു സുവർണ അവസരമായിരുന്നു. ആദ്യം 1-0 നമ്മൾ പുറകിൽ നിന്ന സമയത്ത് ഒരുപാട് അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യും, അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്ത സമയത്ത് ഞാൻ വല്ലാതെ ഭയന്നുപോയി. കാരണം ഒരുപക്ഷെ ഈ കളി തോക്കുകയാണെങ്കിൽ അതിനുണ്ടാവുന്ന അനന്തര ഫലങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഭാഗ്യം നമ്മുടെ കൂടിയാണ്, ഭാഗ്യമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ കോച്ചിങ് സ്റ്റാഫിന്റെ ആ പോരാട്ട വീര്യവും അവർ പൂർണ്ണമായും അവരുടെ 100% കളിക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഫലം കൂടിയാണ് ഈ വിജയം. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്ലിയറൻസിന്റെ പേരിൽ ഒരു വിജയം തട്ടി അകറ്റി എന്ന് പഴകിയേൽക്കപ്പെട്ട രാഹുൽ KP ഇഞ്ചുറി ടൈമിൽ നഷ്ടപ്പെട്ട ആ വിജയത്തിന് പകരമായി ഇഞ്ചുറി ടൈമിൽ തന്നെ ഒരു ഗോൾ നേടി മറ്റൊരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് നേടി തന്നിരിക്കുന്നു. ഒരു 20-വയസ്സുകാരനായ യുവ ഇന്ത്യൻ അറ്റാക്കറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തന്നെ. നമ്മൾ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു വിജയത്തിലൂടെ നമ്മൾ വീണ്ടും പോയിന്റ് ടേബിളിലേക്ക് ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷെ ആ ഒരു ആസ്പെക്ട് ഒക്കെ മാറ്റി നിർത്തിയാലും ബാംഗ്ലൂർ FC വേറെ ഏത് ടീമും അല്ല, ബാംഗ്ലൂർ FC വിജയം എന്ന് പറയുന്നത് നമുക്ക് മറ്റെന്തിനേക്കാളും ആഹ്ലാദം തരുന്ന ഒന്നാണ്. അതും 90-ാം മിനിറ്റിൽ വളരെ എക്സൈറ്റിംഗ് ആയ ഒരു ഗെയിമിന്റെ എൻഡായിട്ട് ഒരു വിജയം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത്, ആ നമ്മുടെ ചിരവൈരികളായ ബാംഗ്ലൂരിനെതിരെ വിജയം ലഭിക്കുക എന്ന് പറയുന്നത് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധനും എക്സ്ട്രീം ഹാപ്പിനെസ് തരുന്നതാണ്. പോയിന്റ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി 10-ൽ നിന്ന് 9-ലേക്ക് കയറി കയറി. പക്ഷെ വെറും 9-ാണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യം, നമ്മൾ പ്രീ വീഡിയോയിൽ പറഞ്ഞ പോലെ 5-ാം സ്ഥാനക്കാരൻ വെറും 2 പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ പോയിന്റ് ടേബിൾ ആർക്കും ഫേവറബിൾ അല്ല, വരും മത്സരങ്ങളിലെ റിസൾട്ടിനനുസരിച്ച് ആ പോയിന്റ് ടേബിൾ മാറി മറിയും. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഗെയിമുകൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ടോപ്പ് 4 ഒരു സാധ്യത ഇപ്പോഴും കൽപ്പിക്കപ്പെടുകയാണ്. എന്ന് വെച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു ഓവർ എക്സ്പെക്ടേഷൻ കാത്തു സൂക്ഷിക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അടുത്ത മത്സരത്തിലേക്ക് വെറും 2 ദിവസത്തെ ഗ്യാപ്പ് മാത്രമാണ് ഉള്ളത്. പിന്നീടും അങ്ങനെ ഒരു 2 ദിവസത്തെ ഗ്യാപ്പിലൊക്കെ മത്സരം വരുന്നത്, ഷെഡ്യൂൾ ഭയങ്കര ടൈറ്റാണ്. സ്വാഭാവികമായിട്ടും പ്ലെയേഴ്സ് വല്ലാതെ ടയേർഡ് ആവും. പ്ലെയേഴ്സിന്റെ കേപ്പബിലിറ്റീസിനെ കുറിച്ചായിരുന്നു ഇത്ര കാലത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. ഇനിയുള്ള ചർച്ച വരാൻ പോകുന്നത് പ്ലെയേഴ്സിന്റെ ഫിറ്റ്നസ് ലെവലിനെ കുറിച്ച് മാത്രമായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി പ്ലെയേഴ്സ് ടയേർഡ് ആയിരിക്കും, അവരുടെ 100% ഇപ്പോൾ ചെയ്തതുപോലെ പുറത്തെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഇന്ന് നമുക്ക് 3 പോയിന്റ് ലഭിച്ചിരിക്കുകയാണ്, വളരെ വാല്യുബിൾ ആയിട്ടുള്ള 3 പോയിന്റ്. കളിയിലുടനീളം ബ്ലാസ്റ്റേഴ്സ് ഇതര ടീമിനെ പ്രഷർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രസ് ചെയ്ത് ബോളുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം വരെ പോരാടാനുള്ള മനോവീര്യം ബ്ലാസ്റ്റേഴ്സ് താരങ്ങളിൽ ഉണ്ടായിരുന്നു. എന്റെ മനസ്സിന് ഇപ്പോഴും വേട്ടയാടുകയാണ് ആ ആദ്യ മിനിറ്റുകളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പാഴാക്കിയ അവസരങ്ങൾ. ഒരുപാട് ചാൻസുകൾ പ്രസ്സിങ്ങിലൂടെ ആയാലും ക്രിയേറ്റ് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിന്റെ ആദ്യ ഗോൾ വീഴുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ അടിച്ച് കളി സെക്യൂർ ചെയ്യാനുള്ള അത്രയും പാകത്തിന് ചാൻസുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബോക്സിന്റെ മുമ്പിൽ വരെ ബോൾ കൊണ്ടുപോയി അവിടെ നിന്ന് വളരെ സുഖമായിട്ട് ഓപ്പണന്റിന് ബോൾ നൽകി തിരിച്ചു വരുന്ന ശൈലി ഈ ബ്ലാസ്റ്റേഴ്സ് തുടരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കളിയുടെ പാർട്ട് തന്നെയാണ്. വീണ്ടും വീണ്ടും അറ്റാക്കുകൾ നടത്തുക, വീണ്ടും വീണ്ടും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക, ഗോൾ സ്കോർ ചെയ്യുക, അത് തന്നെയാണ് വേണ്ടത്. അറ്റാക്കിംഗ് സീക്വൻസുകളെ മുറിച്ചു മാറ്റിക്കൊണ്ട് ക്ലീറ്റൻ സിൽവ ബാംഗ്ലൂർ FC വേണ്ടി ഗോൾ നേടി. നമുക്കറിയാം ബാംഗ്ലൂർ FC ലോങ് ത്രോയിനുകൾ വളരെ ഡേഞ്ചർ ആണ്. ആ ഡേഞ്ചറിൽ ഒരു അറ്റാക്കർ ആയിട്ടുള്ള ക്ലീറ്റൻ സിൽവയെ വളരെ ഈസി ആയിട്ട് ഷോട്ട് അടിക്കാൻ പാകത്തിന് ലീവ് ചെയ്ത് അൺമാർക്ക്ഡ് ആയിട്ട് വിട്ടു. അതിന്റെ ഫലമാണ് ആ ഗോള്. ഒരു ഗോൾ വീണ ശേഷം പിന്നീട് ബാംഗ്ലൂരിന്റെ ആധിപത്യമായിരുന്നു ഗോൾ പൊസിഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവരായിരുന്നു പിന്നീടുള്ള കുറെ സമയത്തേക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് സെക്കൻഡ് ഹാഫിൽ ജോതം മറിയെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പിന്നീട് നമ്മൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ വളരെ ശക്തമായിട്ട് തിരിച്ചു വന്നു. ജോതം മറി പോയതോടുകൂടിയിട്ട് സ്ട്രൈക്കർ പൊസിഷനിലേക്ക് എത്തിയത് രാഹുൽ KP ആണ്. മറിക്ക് പകരം വന്ന പുട്ടിയ റൈറ്റ് ഫ്ലാങ്കിലും കളിച്ചു. പുട്ടിയ വന്നതുപോലെ തന്നെ ഹാർഡ് വർക്കിംഗ് ആയിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്, കുറേ എഫേർട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഫേർട്ടിൻ്റെ ഫലം തന്നെയാണ് അദ്ദേഹത്തിന് 73-ാം മിനിറ്റിൽ ലഭിച്ച ക്രോസ്. പക്ഷേ അവിടെ ആദ്യം എൻ്റെ കണ്ണിലേക്ക് പോകുന്നത് ആ ഹൂപ്പർ അടിച്ച ഷോട്ടാണ്. അതിന് ഗോളി മാത്രം മുന്നിലുണ്ടാകുമ്പോൾ അടിക്കേണ്ടി വന്ന ഫസ്റ്റ് ടൈം ഷോട്ട്. മെയിൻ സ്ട്രൈക്കർ ആയിട്ടുള്ള ഗാരി ഹൂപ്പർ ഇങ്ങനെ ഒരു ഓപ്പൺ ചാൻസ് ഗോളാക്കി മാറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഗുർപ്രീത് സിംഗ് സന്ധു വളരെ നന്നായിട്ട് മുമ്പോട്ടേക്ക് കയറി വന്ന്, വളരെ കാൽക്കുലേറ്റഡ് മുമ്പോട്ടേക്ക് കയറി വന്ന്, വളരെ ചങ്കൂറ്റത്തോടു കൂടി മുമ്പോട്ടേക്ക് കയറി വന്ന് ആ ബോളിനെ ആംഗിൾ കട്ട് ചെയ്ത് തടുത്തിടുകയായിരുന്നു. റൈറ്റിൽ നിന്ന് സന്ദീപിന്റെ ഒരു ഫസ്റ്റ് ടൈം ക്രോസ്, പക്ഷെ അതും ഹൂപ്പറിനെ വലയിൽ കയറ്റാൻ സാധിച്ചില്ല. എങ്കിലും അദ്ദേഹം ആ ബോള്
ഡിഫൻഡേഴ്സിനെ ക്ലിയർ ചെയ്യാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അത് നിലത്ത് കിടന്നുകൊണ്ട് പുട്ടിയൊക്കെ പാസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ആ കൂട്ടപ്പൊരിച്ചിലിനുള്ളിൽ പുട്ടിയുടെ ഗ്രേറ്റ് ഫിനിഷ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇക്വലൈസർ ഗോൾ വന്നതിന് ശേഷം ഇരു ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അറ്റാക്ക് നടത്തി, നല്ലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മാച്ച് നമുക്ക് കാണാൻ സാധിച്ചു. ഇഞ്ചുറി ടൈമിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഒരു കൗണ്ടർ അറ്റാക്ക്, ഹൂപ്പറിന്റെ ഒരു പാസ്, അതെടുത്ത് രാഹുൽ മുമ്പോട്ടേക്ക് പോകുന്നു. അവിടെ സന്ദീപ് സിംഗ് പാരലായിട്ട് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. സന്ദീപിന് ഒരു ത്രൂ പാസ് നൽകാതെ രാഹുൽ സ്വയം മുമ്പോട്ടേക്ക് കയറി ഷൂട്ട് എടുക്കുന്നു. റൈറ്റ് ഫുട്ട് കൊണ്ട് ബോക്സിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്, അത് ഗുർപ്രീത് സിംഗ് സന്ധുവിനെ മറികടക്കുന്നു. എനിക്ക് തോന്നുന്നു രാഹുൽ ഏകദേശം ഇതേ ആംഗിളിൽ നിന്നായിരുന്നു ബാംഗ്ലൂർ എഫ് സിയിലെ ആദ്യ മത്സരത്തിൽ ഗുർപ്രീത് സിംഗ് സന്ധുവിനെ മറികടന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം ഇതേ ഷോട്ട്. വാട്ടവർ, നമുക്ക് ആവശ്യമുള്ളത് ഒരു ഗോളായിരുന്നു, ഒരു വിജയമായിരുന്നു, അത് നമുക്ക് ലഭിച്ചു. പക്ഷെ ആ ഒരു അറ്റാക്ക് വരുന്നതിന് മുമ്പേ ക്ലീറ്റൻ സിൽവയുടെ ഒരു ബൈസൈക്കിൾ ഷോട്ട് ക്രോസ് ബാറിൽ ഇടിച്ച് തെറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ കുറച്ച് ഭാഗ്യമൊക്കെ ഉണ്ട് എന്ന് തോന്നിപ്പോകുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അത്. പക്ഷേ ഈ രണ്ട് ഗോളിലും നമ്മൾ എടുത്തു പറയേണ്ടത് ഹൂപ്പറിന്റെ രണ്ട് അസിസ്റ്റ് ആണ്. ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു താരമായിട്ട് എനിക്ക് തോന്നിയത് ആൽബിനോ ഗോൺസൺ. അദ്ദേഹം ഒരുപാട് നല്ല സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രാവശ്യം ഔട്ടിംഗ് നടത്തി ഗോൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ വളരെ ബ്രേവ് ആയിട്ട് ബോളിനെ ജഡ്ജ് ചെയ്ത് കളക്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല രണ്ട് സ്പാനിഷ് ഡിഫൻസീവ് ഫില്ലേഴ്സ് യുവാന്റെയും വിസന്റെയും ഗോമസും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അവരെയും അഭിനന്ദിക്കാതെ വയ്യ. എന്തോ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ മുഴുവൻ സമയം ഡയറക്ട് ഫുട്ബോൾ കളിക്കുന്നത് പോലെയല്ല തോന്നിയത്. പലപ്പോഴും ആദ്യ കളികൾ കണ്ട പോലെ ബോൾ ഡിഫൻഡേഴ്സിന്റെ അടുത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കാനും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പാസുകളിലൂടെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതായി കണ്ടു. പക്ഷേ പൂർണ്ണമായി വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പൊസഷനിലേക്ക് വരുമ്പോൾ 50-50 പൊസഷൻ ആണ് ഉണ്ടായിരുന്നത്. കുറെ കളികൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന് 50 പൊസഷൻ വന്ന ഒരു കളിയായിരുന്നത്. ഏകദേശം 350 പാസുകൾ ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 6 കളികൾ എടുത്തു നോക്കിയാൽ ഇതൊരു ഹയസ്റ്റ് റേറ്റ് ആണ്. ഏതായാലും ബാംഗ്ലൂരിനെ തോൽപ്പിച്ചതിന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു രാത്രി. കഴിഞ്ഞ 6 മത്സരങ്ങളിൽ 3 വിജയം, പക്ഷെ ഇപ്പോഴും ക്ലീൻ ഷീറ്റ് ഇല്ല എന്നുള്ള ഒരു ദുഃഖം മാത്രം ബാക്കി. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.